പ്രൈസ് ദി ലോർഡ്. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. అందరికీ ప్రైజ్ ది లార్డ్. దేవుని యొక్క అతి పరిశుద్ధ నామము మహిమపరచబడును గాక. മോർണിംഗ് മനയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പിന്നെയും സ്വാഗതം ചെയ്യുന്നു. మార్నింగ్ మనలోకి తిరిగి మిమ్మల్ని యేసుక్రీస్తు స్వాగతం చేస్తున్నాము. ഈ പ്രഭാതത്തിൽ പരിശുദ്ധനായ ദൈവം നിങ്ങളോട് പറയുന്നത് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ഒരു ദൈവമാണ്. ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్తున్న విషయం ఏంటంటే దేవుడు మీ కొరకు ముందే ప్రతి ఒక్కటి సమకూర్చి పెట్టి ఉన్నాడు అని. അവൻ കരുതി വെക്കാമെന്ന് പറയുന്ന ദൈവമില്ല. మీ కొరకు సమకూర్చి పెడతాడు అనే దేవుడు కాదు. ഓൾറെഡി കരുതി വെച്ചിരിക്കുന്ന ദൈവമാണ്. ఆల్రెడీ ముందే దేవుడు మీ కొరకు ప్రతి ఒక్కటి సిద్ధం చేసి సమకూర్చి పెట్టి ఉన్నాడు. ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന ഓരോ വ്യക്തികളോടായി പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളത്, നിന്റെ തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളത്, നിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ളത് അവൻ ഓൾറെഡി കരുതി വെച്ചിരിക്കുന്ന ദൈവമാണ്. దేవుడు ఈ యొక్క ఉదయకాల సమయంలో మీ అందరితో దేవుడు చెప్తున్నది ఏంటంటే మీ యొక్క భవిష్యత్తుకి సంబంధించి, మీ కుటుంబానికి సంబంధించి, మీ పిల్లలకి సంబంధించి ప్రతి ఒక్కటి దేవుడు ముందే సమకూర్చి పెట్టి ఉన్నాడని. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, കർത്താവേ നാളെ എന്ത് സംഭവിക്കും, നാളെ എന്റെ കുഞ്ഞിന് എന്ത് സംഭവിക്കും, നാളെ എന്റെ കുഞ്ഞിന്റെ ഭാവി വിഷയത്തിൽ എന്ത് സംഭവിക്കും, എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, എന്റെ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിക്കും എന്നൊക്കെ നിങ്ങൾ ആലോചിച്ചായിരിക്കും എന്ന് പകൽക്കാലം ആയിരിക്കുന്നത്. ఈ యొక్క ఉదయకాల సమయంలో మీరు ఈ విధంగా అనుకుంటొచ్చు, దేవా నా పరిచర్య ఏమవుతుంది, నా పిల్లలు ఏమవుతారు, నా కుటుంబం ఏమవుతుంది అని మీరు ఆలోచిస్తూ ఉంటున్నారేమో. പക്ഷെ ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്ന ഒരു പ്രവചന ശബ്ദം ഇതാണ്, അവൻ ഓൾറെഡി നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ദൈവമാണ്. కానీ ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్తుంది ఏంటంటే దేవుడు మీ కొరకు ఆల్రెడీ ముందే ఏర్పాటు చేసి సమకూర్చి పెట్టి ఉన్నాడు. നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് വേണ്ടി അവൻ ഓൾറെഡി ചിലത് ചെയ്തു കഴിഞ്ഞു എന്നാണ് ഇന്ന് പൽക്കാലം കർത്താവ് പറയുക. మీరు ఆలోచించిన దాన్ని బట్టి, ఆలోచించే దాని గురించి ప్రతి ఒక్కటి ముందే దేవుడు మీ కొరకు సమకూర్చి పెట్టాడు అని ఈ రోజు పరిశుద్ధాత్మ చెప్తున్నాడు. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ మొదటి రాజుల గ్రంథము 17వ అధ్యాయము 2 నుంచి 5 వచనాలు చదివినట్టయితే എലിയാവിന് ഒരു ഹല്ലേലൂയ ദൈവിക ശബ്ദം ഉണ്ടാവുകയാണ്. ఏలియాకు ఒక దేవుని యొక్క వాక్కు అతనికి ప్రత్యక్షమైంది. അവൻ പ്രൈസ് ദി ലോർഡ്, അവൻ യഹോവയുടെ അരുളപ്പാടുണ്ടായിരുന്നാൽ అతడు దేవుని యొక్క నడిపింపును బట్టి യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിലേക്ക് നീ പോയി പാർക്കാൻ പറയുക. యోర్దాను దగ్గర ఉన్న కెరీతు వాగు దగ్గరికి నువ్వు వెళ్ళమని దేవుడు ఏలియాతో చెప్తాడు. ദൈവം പറയുന്ന ഒരു വാക്കിതാണ്, దేవుడు అతనితో చెప్తున్న ఒక మాట ఏంటంటే, ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ട് నేను కాకోలంతో ఆల్రెడీ ముందే నేను చెప్పి పెట్టాను, సమకూర్చి పెట్టాను అని. നിങ്ങൾക്കറിയാമോ പ്രിയമുള്ള, ഒരു വലിയ ക്ഷാമം, ആഹാരത്തിന് യാതൊരുവിധ സാധ്യതയും ഇല്ലാത്ത സാഹചര്യത്തിൽ തന്റെ ഭക്തനായ ഏലിയാവിനോട് ദൈവം വന്നിട്ട് പറയുകയാണ്, ഞാൻ ഓൾറെഡി കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട്, നീ കെരീത്ത് തോട്ടിനരികെ പോയി പാർക്കാൻ പറയുക. ఆ యొక్క దేశంలో ఎటువంటి ఆహారము దొరకడానికి ఎటువంటి అవకాశం లేని ఆ సందర్భంలో దేవుడు ఏలియాతో చెప్తున్నాడు, నేను కాకోలంతో నీ గురించి ముందే సిద్ధపాటు చేసి పెట్టానని చెప్తున్నాడు. ഇന്ന് പകലിൽ പരിശുദ്ധം പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി അവൻ ഓൾറെഡി ചിലത് ചെയ്തു കഴിഞ്ഞു. ఈ యొక్క ఉదయకాల సమయంలో దేవుడు మీ అందరితో చెప్తుంది ఏంటంటే, నేను మీ కొరకు ముందే సిద్ధం చేసి ఉంచాను అని. അത് നിങ്ങളുടെ കണ്ണുകൾ ദിവസങ്ങളിൽ തുറന്ന് കാണാൻ പോവുകയാണ്. అది మీ కళ్ళ ద్వారా ఈ రోజు మీరు చూడబోతున్నారు. ഏലിയാവ് യഹോവയുടെ ശബ്ദത്തെ അനുസരിച്ച് കെരീത്ത് തോട്ടിനരികത്തേക്ക് പോയി പാർക്കാനിടയാണ്. ఏలియా దేవుని యొక్క వాక్కు అనుసారంగా కెరీతు వాగు దగ్గరికి వెళ్ళి ఉన్నాడు. രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 6-ാം വാക്യം വായിക്കുമ്പോൾ, കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരം തപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും. 17వ అధ్యాయము 6వ వచనంలో మనం చూసినట్టయితే, అక్కడ కాకొలములు ఉదయమందు రొట్టెను మాంసమును, అస్తమయమందు రొట్టెను మాంసమును అతని యొద్దకు తీసుకొని వచ్చుచుండెను, అతడు త్రాగుచు వచ్చెను. ഹല്ലേലൂയ. ദൈവം കൽപ്പിച്ചാക്കിയ കാക്ക ഏലിയാവിനെ കൊണ്ട് തക്ക സമയത്ത് ഭക്ഷണം കൊടുത്തു. దేవుడు సిద్ధం చేసిన ఆ యొక్క కాకోలము ఏలియా దగ్గరికి మాంసమును రొట్టెను తీసుకొని వస్తుంది. ഹല്ലേലൂയ. ഏലിയാവിനോട് ഇങ്ങനെയല്ല പറഞ്ഞു, ഏലിയാവ് നീ അങ്ങോട്ട് പൊക്കു, ഞാൻ പറഞ്ഞേക്കാമെന്നല്ല പറഞ്ഞേ. ఏలియా నువ్వు ఆ వాగు దగ్గరికి వెళ్ళు, నేను ఆ కాకోలంతో నేను చెప్తాను అని కాదు దేవుడు చెప్పింది. ഞാൻ ഓൾറെഡി കൽപ്പിച്ചിട്ടുണ്ടോ. దేవుడు ఏమని చెప్పానంటే, నేను ముందే ఆ కాకొలముతో ఆజ్ఞాపించి ఉన్నాను అని చెప్తున్నాడు. നിങ്ങൾക്ക് വേണ്ടി ചിലരോട് അവൻ ഓൾറെഡി കൽപ്പിച്ചിട്ടുണ്ട്. దేవుడు ఏమని చెప్తున్నానంటే, మీ అందరితో నేను ఆల్రెడీ మీ కొరకు వేరే వాళ్ళకి చెప్పి పెట్టాను, ఆజ్ఞాపించానని చెప్తున్నాడు. ഓൾറെഡി ചിലരോട് നിനക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ఆ దేవుడు ఆల్రెడీ మీ కొరకు ఇతరులను సమకూర్చి పెట్టాడు. അവൻ ഇനി ചെയ്യാമെന്നല്ല, അവൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു.
ఇప్పుడు చేస్తాడు కదా ఆల్రెడీ అతడు దేవుడు మీ కొరకు సిద్ధం എത്ര చేసి പേര് ഈ పెట్టాడు. പകൽ അത് വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ రోజు അതേ విశ్వసిస్తున్నారు? അതേ സഹോദര, അതേ സഹോദരി, നീ വിഷമിക്കുന്ന, നീ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് വേണ്ടി ദൈവം ചിലരോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. మీరు బాధపడుతున్నా, మీరు వేదన పడుతున్నా, మీ యొక్క విషయం గురించి దేవుడు ముందే ఇతరులకు దాని గురించి సమకూర్చి సిద్ధం చేసి పెట్టాడు. അടുത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവൻ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന കെരീത്ത് തോട്ടിലെ വെള്ളം വറ്റിപ്പോയി. మీరు అక్కడ చూసినట్టయితే అతడు ఆ యొక్క వాగులో నుంచి వాటర్ తాగుతున్నాడు, అది కూడా ఎండిపోయింది. അവൻ അവിടെ പറയുന്ന കാര്യങ്ങൾ 7 മുതൽ 9 വാക്യങ്ങൾ വായിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. 7 నుంచి 9 వచనాలు చదివితే మీకు తెలుస్తుంది. അപ്പോൾ പറയുകയാണ്, అక్కడ చెప్తున్నారు അവൻ ആ തോട് വറ്റിപ്പോയി, ఆ యొక్క వాగు ఎండిపోయింది. അവൻ പ്രൈസലോട് അവൻ പറയാണ്, വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. దేవుడు చెప్తున్నాడు, విధవరాలితో నేను నీ కొరకు ఆజ్ఞాపించాను. ഏലിയാവേ, നീ കുടിച്ചുകൊണ്ടിരുന്ന കെരീത്ത് തോട്ടിലെ വെള്ളം വറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു സ്ഥലം ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ఏలియా, నువ్వు తాగుతున్న ఆ యొక్క వాగులోని నీళ్లు ఎండిపోయినట్టయితే నేను నీ కొరకు ముందే సిద్ధం చేసి పెట్టాను. അവൻ ആരൊക്കെയോ പറയുന്നതിന്റെ വാതിലുകൾ അടഞ്ഞുപോയി എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ സ്വർഗം പറയുന്നു, ഞാൻ ഓൾറെഡി നിനക്ക് വേണ്ടി അടുത്തൊരു വാതിൽ തുറന്നിട്ടുണ്ട്. మీరు ఎవరైనా నా యొక్క ద్వారాలు మూయబడినాయి అని మీరు చెప్తున్న వాళ్ళైతే మీతోనే ఈ రోజు దేవుడు మాట్లాడుతున్నాడు. ഒരു വാതിൽ അവൻ ഓൾറെഡി തുറന്നിട്ടുണ്ട്. ఒక ద్వారము దేవుడు ఆల్రెడీ మీ కొరకు ఓపెన్ చేసి എത്ര పెట్టాడు. പേര് ഈ പകൽ വിശ്വസിക്കുന്നു? ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు? ഇന്ന് പകൽ വിശ്വസിച്ച് ദൂതനാമം പറഞ്ഞ് സ്വീകരിക്കുക. ఈ రోజు ఈ యొక్క ప్రవచనాన్ని స్వీకరించి ఆమేన్ చెప్పండి. തോട്ടിലെ വെള്ളം വറ്റിപ്പോയപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. ఆ వాగులో నీళ్లు ఎండిపోయినప్పుడు దేవుడు చెప్తున్నాడు ఏలియాతో, నేను నీ కొరకు విధవరాల్ని ఆల్రెడీ సిద్ధం చేశాను అని. ആമേൻ. നിങ്ങൾ ശ്രദ്ധിക്കണമേ, അവിടെ ചെല്ലുമ്പോഴുള്ള കാര്യം നിങ്ങൾ ഒന്ന് നോക്കിയേ. మీరు ఒకసారి గమనించండి, అతడు ఆ విధవరాలి దగ్గరకు వెళ్ళినప్పుడు అక్కడ ఉన్న సందర్భం మీరు ఆలోచించండి. 2 തരത്തിലുള്ള കരുതൽ നടക്കുകയാണ്. అక్కడ ఇద్దరి మధ్యలో ఒక సంభాషణ జరుగుతుంది, കരുതൽ നടക്കുകയാണ്. ఒక కాపుదల జరుగుతుంది. അവൾ മരിക്കാൻ വേണ്ടി ഇരിക്കുക. వాళ్ళు చనిపోవడానికి సిద్ధమయ్యారు. ഒരപ്പം ഉണ്ടാക്കി കഴിച്ചിട്ട് താനും തന്റെ കുഞ്ഞും മരിക്കാനിരിക്കുകയാണ്. ఒక రొట్టె చేసుకొని వాళ్ళిద్దరూ ఆ తల్లి కుమారుడు చనిపోదాం అనుకున్నారు. ഹല്ലേലൂയ. രണ്ടുപേർക്കും ആ ക്ഷാമം തീരുന്നത് വരെയുള്ള ഒരു ദൈവിക കരുതൽ അവിടെ തുറക്കുകയാണ്. కానీ ఇద్దరు కొరకు ఆ యొక్క కరువు అయిపోయేంత వరకు ఒక గొప్ప సమృద్ధి దేవుడు అక్కడ సిద్ధం చేశాడు. നിങ്ങൾക്ക് വേണ്ടി ഓൾറെഡി കരുതി വെച്ചിരിക്കുകയാണ്. దేవుడు మీ కొరకు ఆల్రెడీ సమకూర్చి పెట్టాడు. ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు? ഹല്ലേലൂയ. നീ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന, നീ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നീ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് വേണ്ടി ദൈവം ഓൾറെഡി കരുതി വെച്ചിരിക്കുകയാണ്. మీరు బాధపడుతున్నా, మీరు వేదన పడుతున్నా ఆ యొక్క విషయం గురించి దేవుడు మీ కొరకు ఆల్రెడీ సిద్ధం చేశాడు. അവൻ നിന്റെ വിഷയങ്ങൾ വരുമ്പോഴെല്ലാം അവൻ കരുതാമെന്ന് പറയുന്നത് അവൻ ഓൾറെഡി കരുതി വെച്ചിരിക്കുന്ന ദൈവമാണ്. మీ యొక్క విషయాలు వచ్చినప్పుడు కాదు మీ కొరకు ఏర్పాటు చేస్తాను, సిద్ధం చేస్తానని చెప్పట్లేదు. దేవుడు ఆల్రెడీ మీ కొరకు ముందే దేవుడు సమకూర్చి సిద్ధం చేసి పెట్టాడు. മനുഷ്യൻ ഒരു വ്യക്തിയെ ഏതെങ്കിലും ദേശത്തേക്ക് അയക്കുമ്പോൾ പറയും, നീ അങ്ങോട്ട് ചെല്ലുക, അവിടെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും. మనుషులు ఏమని చెప్తారు, మీరు అక్కడికి వెళ్ళండి, మీరు అక్కడికి వెళ్ళిన తర్వాత నేను వాళ్ళతో చెప్తాము అని అంటుంటారు. ദൈവം അങ്ങനല്ല. కానీ దేవుడు అట్లా కాదు. ദൈവം നിനക്ക് വേണ്ടി ഓൾറെഡി കരുതി വെച്ചിരിക്കുന്ന കർത്താവ്. దేవుడు మీ కొరకు ముందే ఏర్పాటు చేసి సమకూర్చి పెట్టాడు. విశ్వసించిన వాళ్ళు ఈ రోజు ఆమేన్ చెప్పండి. എന്നോടുള്ള ഒരു ദൈവ ശബ്ദമാണ്. మీతో ఒక దేవుని స్వరం అయినది. നീ ഭാരപ്പെടുന്ന വിഷയത്തിന് വേണ്ടി അവൻ ഓൾറെഡി കരുതി വെച്ചിരിക്കുന്നു. మీరు బాధపడుతున్న విషయం గురించి దేవుడు ముందే ప్రతి ఒక్కటి సిద్ధం చేసి పెట్టాడు. ఈ రోజు ప్రార్థన చేస్తాం. దేవానికి దేవా, మాకు వినిపించిన దేవుని స్వరమును బట్టి ഞങ്ങളെ കാണുന്ന എല്ലാ വ്യക്തികളുടെ മേലും ഇന്ന് പകലിൽ ఈ వచనത്തിന്റെ శక్తి వెలుపడి వరట. దేవా, మమ్మల్ని చూస్తున్నా వింటున్న వాళ్ళందరి మీదకి ఈ యొక్క దేవుని వాక్యం యొక్క శక్తి దిగి రావాలి. ദൈവം കരുതി വെച്ചിരിക്കുന്ന കരുതലുകൾ അവരുടെ കണ്ണുകൾ തുറന്ന് കാണട്ടെ. దేవుడు సమకూర్చి పెట్టిన వాళ్ళ కొరకు వాళ్ళందరూ చూడాలి ప్రభువా. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു, యేసు నామములో నేను అది ఓపెన్ చేస్తాను. ജനം വലിയ അത്ഭുതങ്ങൾ കാണട്ടെ, ఈ జనులు గొప్ప అద్భుతాలు చూడాలి, വലിയ ദൈവപ്രവൃത്തികൾ കാണട്ടെ. గొప్ప దేవుని ప్రవర్తనాలు చూడాలి. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. అందుకొరకు ప్రార్థన చేస్తాం. സ്വർഗ്ഗം അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. పరలోకం ఆ విధంగా చేస్తున్నందుకు യേശുവിന്റെ നാമത്തിൽ തന്നെ. యేసు నామములో అడుగుతున్నాం. അതേ പ്രിയമുള്ളവരെ, అదే ప్రియ దేవుని బిడ్డలారా, നിങ്ങൾക്കായി ഓൾറെഡി കരുതി വെച്ചിരിക്കുന്ന ഒരു ദൈവമാണ്. మీ కొరకు ఆల్రెడీ ముందే దేవుడు సమకూర్చి పెట్టాడు. ധൈര്യമായിരിക്കുക, ధైర్యంగా ఉండండి. വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണും. గొప్ప దేవుని ప్రవర్తనాలు మీరు చూస్తారు. God bless you. దేవుడు మిమ్మల్ని దీవించును. Amen.